തെരഞ്ഞെടുപ്പിൽ 21-ാം പാർട്ടി കോൺഗ്രസ് സ്വീകരിച്ച നയം തുടരുമെന്ന് സിപിഐഎം. ബംഗാളിൽ ജനാധിപത്യം പുനഃസ്ഥാപിക്കും, ബിജെപിയെ ഒറ്റപ്പെടുത്തുകയും കോൺഗ്രസിനെ പരാജയപ്പെടുത്തുകയും രാഷ്ട്രീയ ലക്ഷ്യമെന്നും സീതാറാം യെച്ചൂരി പറഞ്ഞു. കേന്ദ്ര കമ്മിറ്റി യോഗം ദില്ലിയിൽ സമാപിച്ചു. സീതാറാം യെച്ചൂരിയുടെ വാക്കുകളിലേക്ക് ആദ്യം. The CPM will seek the support of all democratic forces in Bengal. And on the basis of that support of all the democratic forces in Bengal, the objective would be to defeat the Trinamool Congress and remove them from the government, to isolate the BJP, and to defeat the machinations, the communal machinations that are there between the two of them that I've just described. So that would be the electoral tactics that will be pursued by the state committee. The state committee will now take this forward in the state, talking to all these democratic forces. സന്തോഷ് അല്ലിംഗുരങ്ങളുമായി ചേരുന്നു. സന്തോഷ്, കേരളത്തിലെയും ബംഗാളിലെയും രാഷ്ട്രീയ സ്ഥിതി വിവരങ്ങളെക്കുറിച്ചും ഒപ്പം ഇന്ത്യയെ പൊതുവായും രാഷ്ട്രീയ വിവരത്തെക്കുറിച്ചും നിലവിലെ സാഹചര്യങ്ങളെക്കുറിച്ചും അദ്ദേഹം വിശദീകരിക്കുകയുണ്ടായല്ലോ. എന്തൊക്കെ കാര്യങ്ങളാണ് പറഞ്ഞത്? അരുൺ, രണ്ട് ദിവസം നീണ്ടുന്ന കേന്ദ്ര കമ്മിറ്റി യോഗം അഞ്ച് സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ എങ്ങനെയായിരിക്കണം എന്നാണ് പ്രധാനമായും അവലോകനം ചെയ്തിരിക്കുന്നത്. സീതാറാം യെച്ചൂരി വ്യക്തമാക്കിയത് 21-ാം പാർട്ടി കോൺഗ്രസ് സ്വീകരിച്ച രാഷ്ട്രീയ തന്ത്രത്തിന്റെ അടിസ്ഥാനത്തിലുള്ള തെരഞ്ഞെടുപ്പ് ചർച്ചകളാണ് പുരോഗമിച്ചത്. ഇതിൽ ബംഗാളിൽ തൃണമൂൽ കോൺഗ്രസാണ് ഏറ്റവും പ്രധാനപ്പെട്ട ശക്തി. അതുകൊണ്ട് തന്നെ തൃണമൂൽ കോൺഗ്രസിനെതിരെ ജനാധിപത്യ ശക്തികളുടെ ഏകീകരണത്തിനായിരിക്കും പാർട്ടി നേതൃത്വം നൽകുക. കേരളത്തിലാകട്ടെ എൽ ഡി എഫിന് വിജയം സുനിശ്ചിതമാണ്. യു ഡി എഫിന്റെ അഴിമതിയും ദുർഭരണവും ജനങ്ങൾ വെറുത്തു കഴിഞ്ഞു. ഇപ്പോൾ തന്നെ മികച്ച ഭൂരിപക്ഷം എൽ ഡി എഫിന് ലഭിക്കുമെന്ന സ്ഥിതിയാണ് സംജാതമായിരിക്കുന്നത്. തമിഴ്നാട്ടിലും പുതുച്ചേരിയിലും സി പി ഐയും എം ഡി എം കെയും വി സി കെയുമായി ചേർന്നുള്ള ഒരു മുന്നണിയിലായിരിക്കും മത്സരം നേരിടുക. ആസാമിലാകട്ടെ കോൺഗ്രസിനെ അധികാരത്തിൽ നിന്നും പുറത്താക്കുക, ബിജെപിയുടെ ശക്തി ബിജെപിയെ ദുർബലമാക്കുക എന്നിവ മുൻനിർത്തിയുള്ള ഇടതുപക്ഷ ഐക്യത്തിലൂന്നിയുള്ള തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങളായിരിക്കും നടത്തുക എന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം കേന്ദ്ര സർക്കാരിനെതിരെ ആർ എസ് എസിനെയും കേന്ദ്ര സർക്കാരിനുമെതിരെ ശക്തമായ പ്രക്ഷോഭ പരിപാടികൾ ആരംഭിക്കും. പ്രത്യേകിച്ച് വിദ്യാർത്ഥികളെ ദേശദ്രോഹികളായി മുദ്രകുത്തുന്ന തരത്തിലുള്ള ജയിൽ വിഷയം അടക്കമുള്ളവയിൽ ആറ് ഇടതു പാർട്ടികളും ഒരുമിച്ച് നിന്ന് പോരാടാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇതിനായി ആറ് ഇടതു പാർട്ടികളും നാളെ യോഗം ചേരാനും തീരുമാനിച്ചു. ഇതിന് കേന്ദ്ര കമ്മിറ്റി പൂർണ്ണ പിന്തുണയും നൽകിയിട്ടുണ്ട്. സന്തോഷി, പട്യാല ഹൗസ് കോടതിയിൽ നടന്ന സംഘർഷത്തിൽ സുപ്രീംകോടതി നിയോഗിച്ച അഭിഭാഷക കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ടോ? ഉണ്ടല്ലോ, അത് നാളെ പരിഗണിക്കും. ഇന്ന് മറ്റ് സംഭവ വികാസങ്ങൾ അതുകൂടി. അരുൺ, രണ്ടു മണിയോടുകൂടിയാണ് സുപ്രീംകോടതി അഞ്ചംഗ അഭിഭാഷക സംഘത്തിന്റെ റിപ്പോർട്ട് സ്വീകരിച്ചത്. കഴിഞ്ഞ ദിവസം പട്യാല കോടതിയിൽ നടന്നത് വളരെ ആസൂത്രിതമായ ആക്രമണമെന്ന് അംഗങ്ങൾ തന്നെ പറഞ്ഞു. ഒരു കോടതിയുടെ അന്തരീക്ഷമല്ല അവിടെ നിന്നിരുന്നത്. സുപ്രീംകോടതി നിയോഗിച്ച അംഗങ്ങൾക്ക് എതിരെ പോലും ആക്രമണങ്ങളുണ്ടായി. അവരുടെ ജീവന് പോലും അപകടമുണ്ടാകുന്ന തരത്തിലാണ് അഭിഭാഷക ബി ജെ പി അഭിഭാഷകർ പെരുമാറിയത് എന്നും അംഗങ്ങൾ ഈ അഞ്ചംഗ കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട്. ഈ റിപ്പോർട്ട് നാളെ പരിഗണിക്കാം എന്ന് സുപ്രീംകോടതി അറിയിച്ചു. ഡൽഹി പോലീസ് കമ്മീഷണറോടും ഡൽഹി ഹൈക്കോടതി രജിസ്ട്രാറോടും സംഭവത്തെ കുറിച്ച് റിപ്പോർട്ട് നൽകാനും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ദില്ലിയിൽ നിന്ന് ജെ എൻ യു വിഷയത്തിലും പട്യാല ഹൗസ് സംഘർഷങ്ങളിലും പ്രതിഷേധിച്ച് ജെ എൻ യു വിദ്യാർത്ഥികളും അധ്യാപകരും നടത്തുന്ന പ്രതിഷേധ മാർച്ച് അല്പസമയത്തിനകം ദില്ലി പോലീസ് മാർച്ചിന് അനുമതി നിഷേധിച്ചു. തലസ്ഥാനത്ത് സംഘർഷാവസ്ഥ തുടരുകയാണ്. മനുശങ്കർ ദില്ലിയിൽ നിന്ന്. വലിയൊരു പ്രതിഷേധത്തിനാണ് ഇപ്പോൾ രാജ്യതലസ്ഥാനം സാക്ഷ്യം വഹിച്ചിരിക്കുന്നത്. ജെ എൻ യുവിലെ ആയിരക്കണക്കിന് വിദ്യാർത്ഥികളാണ് ഇപ്പോൾ മണ്ഡി ഹൗസിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. ഇവർ പാർലമെന്റിലേക്ക് മാർച്ച് നടത്തും എന്നാണ് അറിയിച്ചിരിക്കുന്നത്. എന്നാൽ നിലവിൽ ദില്ലി പോലീസ് ഇതിനുള്ള അനുമതി നിഷേധിച്ചിരിക്കുകയാണ്. സാധാരണഗതിയിൽ ജന്തർ മന്ദിറിലെങ്കിലും ഒരു പ്രതിഷേധം നടത്താൻ ദില്ലി പോലീസ് അനുമതി നൽകാറുള്ളതാണ്. എന്നാൽ ഇക്കാര്യത്തിൽ ഒരു പ്രതിഷേധമേ വേണ്ട എന്നൊരു നിലപാടാണ് ദില്ലി പോലീസ് സ്വീകരിച്ചത്. ഇതും അവഗണിച്ചുകൊണ്ടാണ് ആയിരക്കണക്കിന് ജെ എൻ യു വിദ്യാർത്ഥികളൊപ്പം മുതിർന്ന സാമൂഹ്യ പ്രവർത്തകർ അടക്കമുള്ളവർ ഇപ്പോൾ സ്ഥലത്ത് എത്തിയിരിക്കുന്നത്. കേന്ദ്ര സർക്കാർ ജെ എൻ യുവെ ഇല്ലാതാക്കാൻ ശ്രമിക്കുകയാണെന്നും ആർ എസ് എസിന്റെ ഒരു കൂടാരമാക്കി ജെ എൻ യുവിനെ മാറ്റുന്നതിനുള്ള ശ്രമങ്ങൾ അംഗീകരിക്കില്ലെന്നുമാണ് വിദ്യാർത്ഥികളും വിവിധ സാമൂഹ്യ പ്രവർത്തകരും പറയുകയും ചെയ്യുന്നത്. എന്തായാലും പാർലമെന്റിലേക്കാണ് മാർച്ച് നടത്തുമെന്ന് അറിയിച്ചിരിക്കുന്നത്. ഇത് തടയുന്നതിനായി നൂറുകണക്കിന് പോലീസുകാരെയാണ് സ്ഥലത്ത് വിന്യസിച്ചിരിക്കുന്നത്. ഈ വിദ്യാർത്ഥികളുടെ ഈ പ്രതിഷേധം പാർലമെന്റ് വരെ നീളാൻ സമ്മതിക്കില്ലെന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. എന്തായാലും കനത്ത ഒരു പ്രതിഷേധത്തിനാണ് ഇപ്പോൾ രാജ്യതലസ്ഥാനം സാക്ഷ്യം വഹിച്ചിരിക്കുന്നത്. മനുശങ്കർ ദില്ലിയിൽ നിന്ന്.
സിപിഐഎം ദില്ലിയിൽ ആരംഭിക്കുന്ന ഹർകിഷൻ സിംഗ് സുർജിത് ഭവൻ ശിലാസ്ഥാപന ചടങ്ങ് പുരോഗമിക്കുന്നു. സിപിഐഎം ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരിയാണ് ശിലാസ്ഥാപനം നിർവഹിക്കുന്നത്. പാർട്ടി പഠനങ്ങൾക്കും ഗവേഷണത്തിനുമാണ് സ്ഥാപനം. തത്സമയ സംരക്ഷണം. अरे वो पीछे चलो ना यार, देखेगा सारे मेरे सारा गिरा दो, गिरा दीजिए आप. हाँ हाँ, नो प्रॉब्लम. हम राजमिस्त्री के जुगाड़े के काम करते हैं, तो हाँ ठीक है. स्प्रेड कर लीजिए आप, लेवल कर लीजिए आप. बहुत अच्छा काम किया. थोड़ा पीछे हो गया, वोट नहीं आ रहा है पूरा. सर सर CPIM जिंदाबाद, जिंदाबाद, जिंदाबाद. CPIM जिंदाबाद, जिंदाबाद, जिंदाबाद. सुरजीत भवन जिंदाबाद, जिंदाबाद, जिंदाबाद. सुरजीत भवन जिंदाबाद, जिंदाबाद, जिंदाबाद. CPIM जिंदाबाद, जिंदाबाद, जिंदाबाद. कौन में सुरजीत अमर रहे, अमर रहे, अमर रहे. कौन में सुरजीत अमर रहे, अमर रहे, अमर रहे. कौन सर जीत को लाल सलाम, लाल सलाम, लाल सलाम. कौन सर जीत को लाल सलाम, लाल सलाम, लाल सलाम. कौन सर जीत को लाल सलाम, लाल सलाम, लाल सलाम. जिंदाबाद, जिंदाबाद, जिंदाबाद. इंकलाब जिंदाबाद, जिंदाबाद, जिंदाबाद. साम्राज्य पूंजीवाद मुर्दाबाद, जिंदाबाद, जिंदाबाद. CPIM जिंदाबाद, सुरजीत को लाल सलाम. ജെ എൻ യുവിലെ കനയ്യകുമാറിന്റെ അറസ്റ്റിൽ നരേന്ദ്രമോദിയെ രൂക്ഷമായി വിമർശിച്ച് വീണ്ടും ദ ടെലഗ്രാഫ് പത്രം. ദ നാഷൻ എന്ന തലക്കെട്ടിലെ ഷാൻ എന്ന വാക്ക് പ്രത്യേകം എടുത്തുകാട്ടി പത്രം മോദിയുടെ നിസ്സംഗതയെ വിമർശിക്കുന്നു. കഴിഞ്ഞ ദിവസം ദ പാട്രിയറ്റ് എന്ന വാക്കിലെ റേറ്റ് എന്ന ഭാഗം ചുവപ്പിച്ച് പാട്രിയറ്റ് എന്ന തലക്കെട്ടിലാണ് പത്രം പുറത്തിറങ്ങിയത്. കലാപമുണ്ടാകുന്ന ബി ജെ പിക്കാരെ ലക്ഷ്യമാക്കിയായിരുന്നു പത്രത്തിന്റെ വിമർശനം. മാധ്യമപ്രവർത്തകർക്ക് നേരെയും ആക്രമണം നടക്കുന്ന സാഹചര്യത്തിൽ പത്രത്തിന്റെ തലക്കെട്ടിലെ കരുത്ത് ശ്രദ്ധേയമാണ്. ജെ എൻ യു സംഭവത്തിലും തിരുവനന്തപുരത്ത് അഭിഭാഷകർക്ക് നേരെയുണ്ടായ ആക്രമണത്തിലും പ്രതിഷേധിച്ച് അഭിഭാഷകർ ഹൈക്കോടതിക്ക് മുന്നിൽ പ്രകടനം നടത്തി. ഓൾ ഇന്ത്യ ലോയേഴ്സ് യൂണിയൻ ഉൾപ്പെടെ വിവിധ അഭിഭാഷക സംഘടനകൾ സംയുക്തമായാണ് പ്രതിഷേധ പ്രകടനം നടത്തിയത്. മുതിർന്ന അഭിഭാഷകരായ കെ ഗോപാലകൃഷ്ണ കുറുപ്പ്, രഞ്ജിത് തമ്പാൻ എന്നിവർ നേതൃത്വം നൽകി. ദില്ലി പട്യാല കോടതിയിൽ അഭിഭാഷകർ ഗുണ്ടകളായി മാറുന്നതിൽ പ്രതിഷേധിച്ച ഒരു കൂട്ടം നിയമവിദ്യാർത്ഥികളും കൊച്ചിയിൽ പ്രകടനം നടത്തി. അടിവസ്ത്രവും വക്കീൽ ഗൗണും ധരിച്ചായിരുന്നു പ്രതിഷേധ പ്രകടനം. സർക്കാരിന് മദ്യനയം ചോദ്യം ചെയ്ത് ബാർ ഉടമകൾ നൽകിയ പുനഃപരിശോധനാ ഹർജി സുപ്രീംകോടതി തള്ളി.
ഫൈവ് സ്റ്റാർ ബാറുകൾക്ക് മാത്രം അനുമതി എന്ന സർക്കാർ മദ്യനയം സുപ്രീംകോടതി ശരിവച്ചിരുന്നു. ഇത് ചോദ്യം ചെയ്ത് നൽകിയ ഹർജിയാണ് തള്ളിയത്. ജസ്റ്റിസ് ജെ എസ് കഹാർ അധ്യക്ഷനായ ബെഞ്ചാണ് ഹർജി തള്ളിയത്. ബി ജെ പി പ്രവർത്തകർ മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ച തിരുവനന്തപുരം വഞ്ചിയൂർ കോടതിയിലെ അഭിഭാഷകർ ബാർ അസോസിയേഷന്റെ നേതൃത്വത്തിൽ കോടതി ബഹിഷ്കരിച്ചു. അസോസിയേഷന്റെ നിലപാട് ഏകപക്ഷീയമാണെന്ന് ആരോപിച്ച് ബി ജെ പിയുടെ നേതൃത്വത്തിൽ അഭിഭാഷക പരിഷത്ത് രംഗത്തെത്തിയത് കോടതി വളപ്പിൽ അല്പനേരം സംഘർഷാവസ്ഥ സൃഷ്ടിച്ചു. പട്യാല ഹൌസ് കോടതിയിൽ നടന്ന സംഭവങ്ങളിൽ പ്രതിഷേധിച്ചും ജെ എൻ യുവിനെ സംരക്ഷിക്കണമെന്നും ആവശ്യപ്പെട്ട് കഴിഞ്ഞ ദിവസം ഓൾ ഇന്ത്യ ലോയേഴ്സ് യൂണിയന്റെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് നടത്തിയിരുന്നു. കെ കെ ജയചന്ദ്രൻ എം എൽ എ മാർച്ചിനെ അഭിസംബോധന ചെയ്യവേ ഒരു സംഘം ബി ജെ പി പ്രവർത്തകർ അഭിഭാഷകരെ മർദ്ദിച്ചു. രണ്ടുപേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇതിൽ പ്രതിഷേധിച്ച് ബാർ അസോസിയേഷന്റെ തീരുമാനപ്രകാരമായിരുന്നു കോടതി ബഹിഷ്കരണം. ഇതേ തുടർന്ന് അഭിഭാഷകർ കോടതിക്കുള്ളിൽ പ്രകടനവും നടത്തി. ഇതേ തുടർന്ന് ബാർ അസോസിയേഷന്റെ നിലപാട് ശരിയല്ലെന്ന് ചൂണ്ടിക്കാട്ടി ബി ജെ പിയുടെ നേതൃത്വത്തിൽ അഭിഭാഷക പരിഷത്തും രംഗത്തെത്തി. അസോസിയേഷൻ ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണയും സംഘടിപ്പിച്ചു. ഇരുവിഭാഗങ്ങളും മുദ്രാവാക്യം മുഴക്കിയത് അല്പനേരം സംഘർഷാവസ്ഥ സൃഷ്ടിച്ചു. അഭിഭാഷകരെ മർദ്ദിച്ചതുകൊണ്ടാണ് കോടതി ബഹിഷ്കരിച്ചതെന്നും ഇതിൽ രാഷ്ട്രീയം കലർത്തുന്നത് ശരിയല്ലെന്നും ബാർ അസോസിയേഷൻ പ്രസിഡന്റ് കെ പി ജയചന്ദ്രൻ പറഞ്ഞു. ഇതൊരു രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടി നടത്തിയ സമരമല്ല, ഇന്ത്യയിലെ മുഴുവൻ അഭിഭാഷക സമൂഹത്തെയും പ്രതിനിധീകരിക്കുന്ന വിവിധ പ്രസ്ഥാനങ്ങളുടെ ആളുകളായി പ്രതിഷേധ സമരം നടത്തിയവരാണ്. മറുഭാഗത്ത് അഭിഭാഷകരുണ്ടായിരുന്നു എന്ന് സുരേഷ് ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റ് പറഞ്ഞത് ഞങ്ങൾ അക്ഷരം പ്രതി മാനിക്കുന്നു. അങ്ങനെയുണ്ടെങ്കിൽ അവരെ മർദ്ദിച്ചതിലുള്ള പ്രതിഷേധമാണ്. ആരെങ്കിലും അവരെ മർദ്ദിച്ചെങ്കിൽ അതിലും ബാർ അസോസിയേഷൻ എന്ന നിലയിൽ പ്രതിഷേധമുണ്ട്. ബി ജെ പി നേതാവ് വി വി രാജേഷ് ഉൾപ്പെടെയുള്ളവർ കോടതി വളപ്പിലെത്തി ബാർ അസോസിയേഷൻ നിലപാടിനെതിരെ സംസാരിച്ചു. അഭിഭാഷകരെ മർദ്ദിച്ച സംഭവത്തിലും ബി ജെ പി രാഷ്ട്രീയം കലർത്തുന്നതിനെതിരെ ശക്തമായ പ്രതിഷേധമാണ് അഭിഭാഷകർക്കിടയിൽ ഉയരുന്നത്. ന്യൂസ് ബ്യൂറോ തിരുവനന്തപുരം. കൺസ്യൂമർ ഫെഡ് അഴിമതിയിൽ മന്ത്രി സി എൻ ബാലകൃഷ്ണനെതിരെ ദുരിതാന്വേഷണം നടത്താൻ തൃശൂർ വിജിലൻസ് കോടതിയുടെ ഉത്തരവ്. വിദേശ മദ്യ കമ്പനികളിൽ നിന്ന് മന്ത്രി 5 കോടി രൂപ കമ്മീഷൻ വാങ്ങിയെന്ന ആരോപണത്തിലാണ് അന്വേഷണം. കൺസ്യൂമർ ഫെഡ് മുൻ എം ഡി റിജിജി നായർ, പ്രസിഡന്റ് ജോയി തോമസ്, മാനേജർ ജയകുമാർ എന്നിവർക്കെതിരെയും അന്വേഷണത്തിന് ഉത്തരവിട്ടു. കൺസ്യൂമർ ഫെഡിന് മദ്യമെത്തിച്ച് നൽകുന്ന വിദേശ മദ്യ കമ്പനികളിൽ നിന്ന് 5 കോടി രൂപ കമ്മീഷൻ കൈപ്പറ്റിയെന്ന ആരോപണത്തിലാണ് മന്ത്രി സി എൻ ബാലകൃഷ്ണനെതിരെ ദുരിതാന്വേഷണം നടത്താൻ തൃശൂർ വിജിലൻസ് കോടതി ഉത്തരവിട്ടത്. കൺസ്യൂമർ ഫെഡ് മുൻ എം ഡി റിജിജി നായർ, മുൻ പ്രസിഡന്റ് ജോയി തോമസ്, മുൻ മാനേജർ ജയകുമാർ എന്നിവർക്കെതിരെയും അന്വേഷണത്തിന് ഉത്തരവുണ്ട്. പൊതുപ്രവർത്തകൻ ജോർജ് വട്ടുകുളം നൽകിയ പരാതിയിലാണ് അന്വേഷണം. അന്വേഷണം വേണം, കോടതി തന്നെ പറഞ്ഞു അന്വേഷണം വേണം. അപ്പം മിനിസ്റ്ററെ ഒഴിവാക്കാൻ, മന്ത്രിയെ ഒഴിവാക്കണം എന്ന് ആവശ്യപ്പെട്ടെങ്കിലും കോടതി അത് അംഗീകരിച്ചില്ല. കോടതി ഇതിൽ അന്വേഷണം വേണം നടക്കട്ടെ എന്ന് പറഞ്ഞു. കാരണം 3 കാര്യങ്ങളിലാണ് പ്രത്യേകം നമ്മൾ കൊടുത്തതിൽ 18 കാര്യങ്ങളിൽ 3 കാര്യങ്ങളാണ് പ്രത്യേകം അന്വേഷിക്കാൻ വേണ്ടി കോടതി ഉത്തരവിട്ടിട്ടുള്ളത്. 125 കമ്പനികളിൽ നിന്ന് മദ്യം വാങ്ങിയതിൽ നാമമാത്രമായ കമ്പനികളുടെ ഇൻസെന്റീവ് മാത്രമാണ് കണക്കുകളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. കൺസ്യൂമർ ഫെഡിന്റെ വിവിധ ജില്ലകളിലെ നിർമ്മാണ പ്രവർത്തനങ്ങളിലും അഴിമതി നടന്നെന്ന ആരോപണവും അന്വേഷിക്കാൻ ഉത്തരവുണ്ട്. മൊബൈൽ ത്രിവേണി വാഹനങ്ങൾ വാങ്ങിയതിലെ ക്രമക്കേടുകളും ദുരിതാന്വേഷണത്തിൽ ഉൾപ്പെടുത്താൻ നിർദ്ദേശം നൽകി. April 4 ദുരിതാന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കാൻ തൃശൂർ വിജിലൻസ് കോടതി ജഡ്ജ് എസ് എസ് വാസൻ ഉത്തരവിട്ടു. ന്യൂസ് ബ്യൂറോ തൃശൂർ. സോളാർ കമ്മീഷനെതിരെ മോശം പരാമർശം നടത്തിയെന്ന പരാതിയിൽ പി പി തങ്കച്ചനും സർക്കാരിനും വിശദീകരണം ആവശ്യപ്പെട്ട് കമ്മീഷൻ നോട്ടീസ് അയച്ചു. തങ്കച്ചൻ പറഞ്ഞ രീതിയിലാണ് സർക്കാർ ചിന്തിക്കുന്നത് എങ്കിൽ കമ്മീഷൻ തുടരുന്നതിൽ കാര്യമില്ലെന്ന് ജസ്റ്റിസ് ശിവരാജൻ. ആരോഗ്യസ്ഥിതി മോശമായതിനാൽ സരിതയുടെ ക്രോസ് വിസ്താരം ഈ മാസം 22 മാറ്റി. ഖേദം പ്രകടിപ്പിച്ചുള്ള ഷിബു ബേബി ജോണിന്റെ സത്യവാങ്മൂലം കമ്മീഷൻ അംഗീകരിച്ചു. യു ഡി എഫ് കൺവീനർ പി പി തങ്കച്ചൻ കമ്മീഷനെതിരെ ആക്ഷേപകരമായ പരാമർശം നടത്തിയെന്ന ഓൾ ഇന്ത്യ ലോയേഴ്സ് യൂണിയൻ ഉൾപ്പെടെയുള്ളവരുടെ പരാതിയെ തുടർന്നാണ് തങ്കച്ചനും സർക്കാരിനും നോട്ടീസ് അയക്കാൻ കമ്മീഷൻ ഉത്തരവായത്. കമ്മീഷൻ മുൻവിധിയോടെ പ്രവർത്തിക്കുന്നുവെന്നതടക്കമുള്ള പരാമർശങ്ങളാണ് ജസ്റ്റിസ് ശിവരാജൻ പരിശോധിച്ചത്. യു ഡി എഫ് കൺവീനർ പറഞ്ഞ രീതിയിലാണ് സർക്കാരും ചിന്തിക്കുന്നതെങ്കിൽ കമ്മീഷൻ തുടരുന്നതിൽ കാര്യമില്ലെന്ന് ജസ്റ്റിസ് ശിവരാജൻ ചൂണ്ടിക്കാട്ടി. തുടർന്നാണ് സർക്കാരിനോടും തങ്കച്ചനോടും വിശദീകരണം ആവശ്യപ്പെട്ട് നോട്ടീസ് അയക്കാൻ കമ്മീഷൻ ഉത്തരവിട്ടത്. സോളാർ കമ്മീഷൻ മുമ്പാകെ സരിത ഹാജരായെങ്കിലും ആരോഗ്യസ്ഥിതി മോശമായതുകൊണ്ട് ഇന്ന് മൊഴി നൽകാനാവില്ലെന്ന് സരിതയുടെ അഭിഭാഷകൻ അറിയിച്ചു. കള്ളത്തരം പറയരുതെന്ന് കമ്മീഷൻ പറഞ്ഞു. ശബ്ദവിശ്രമം വേണമെന്ന് ഡോക്ടർ പറഞ്ഞതായി സരിത കമ്മീഷനെ അറിയിച്ചു. മറ്റു കക്ഷികളുടെയും അഭിപ്രായം കേട്ട ശേഷം സരിതയുടെ വിസ്താരം ഈ മാസം 22 മാറ്റി. കമ്മീഷനെതിരെ മോശം പരാമർശം നടത്തിയെന്ന പരാതിയിൽ ഷിബു ബേബി ജോൺ സമർപ്പിച്ച വിശദീകരണ സത്യവാങ്മൂലം കമ്മീഷൻ അംഗീകരിച്ചു. കമ്മീഷനെ മനഃപൂർവ്വം അപകീർത്തിപ്പെടുത്തിയിട്ടില്ലെന്നും ഏതെങ്കിലും തരത്തിൽ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നിരുപാധികം ഖേദം പ്രകടിപ്പിക്കുന്നതെന്നടക്കമുള്ള മന്ത്രിയുടെ വാദം അംഗീകരിച്ച് കമ്മീഷൻ പരാതി തീർപ്പാക്കുകയായിരുന്നു. ന്യൂസ് ബ്യൂറോ കൊച്ചി. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ പ്രവാസി ദ്രോഹ നയങ്ങൾക്കെതിരെ കേരള പ്രവാസി സംഘത്തിന്റെ പ്രതിഷേധം. സെക്രട്ടേറിയറ്റിന് മുന്നിൽ മനുഷ്യചങ്ങല തീർത്താണ് പ്രവാസി സംഘം പ്രതിഷേധിച്ചത്. കവി ഏഴാച്ചേരി രാമചന്ദ്രൻ മനുഷ്യചങ്ങല ഉദ്ഘാടനം ചെയ്തു.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ പ്രവാസി ദ്രോഹ നയങ്ങളിൽ പ്രതിഷേധിച്ചാണ് കേരള പ്രവാസി സംഘം മനുഷ്യച്ചങ്ങല സംഘടിപ്പിച്ചത്. സെക്രട്ടേറിയറ്റിന് മുന്നിൽ തീർത്ത പ്രവാസി മനുഷ്യച്ചങ്ങല കവി ഏഴാച്ചേരി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ഈ മണലാരണ്യങ്ങളിൽ ചുട്ടുപൊള്ളുന്ന വേനലിൽ ജീവിതം ഹോമിക്കുന്ന ഈ പാവപ്പെട്ട മനുഷ്യരുടെ സർഗപരമായ ജീവിതത്തിന് നല്ല ഒരു പരിതസ്ഥിതി ഉണ്ടാക്കി കൊടുക്കുന്നതിന് കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകൾ ഒന്നുമേ ചെയ്യുന്നില്ല. പ്രവാസികളുടെ പ്രശ്നങ്ങളോട് സർക്കാർ നിസ്സംഗത പുലർത്തുകയാണെന്ന് കേരള പ്രവാസി സംഘം പ്രസിഡന്റ് പി ടി കുഞ്ഞുമുഹമ്മദ് പറഞ്ഞു. പ്രവാസികൾ ദുരിതമനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ ജോലി ചെയ്യുന്നവർക്ക് യാതൊരു സുരക്ഷയുമില്ലാത്ത ഒരു കാലഘട്ടമാണ്. ഇതിന് എന്തെങ്കിലും തരത്തിലുള്ള നടപടികൾ സ്വീകരിക്കേണ്ട കേരള സർക്കാർ നിസ്സംഗരായി നിൽക്കുന്ന കാഴ്ചയാണ്. കേരള പ്രവാസി സംഘം ജനറൽ സെക്രട്ടറി കെ വി അബ്ദുൾ ഖാദർ എം എൽ എ, സംസ്ഥാന സെക്രട്ടറിമാരായ പി സൈതാലിക്കുട്ടി, ആർ ശ്രീകൃഷ്ണപിള്ള, എ സി ആനന്ദൻ തുടങ്ങിയവർ സംസാരിച്ചു. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള പ്രവാസികൾ മനുഷ്യച്ചങ്ങലയിൽ അണിചേർന്നു. ന്യൂസ് ബ്യൂറോ, തിരുവനന്തപുരം.